ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അമ്മായിസ് കോർണർ. ചുമയും കഫക്കെട്ടും കൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നെഞ്ചിലെ കഫം വേരോടെ തന്നെ ഇളക്കി കളയാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മരുന്നാണിത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. നമുക്ക് പണ്ട് മുതലേ ഈ അലർജി കൊണ്ടുള്ള നല്ല കഫത്തോട് കൂടിയിട്ടുള്ള ചുമ ഉണ്ടാകും, വിട്ടുമാറാത്ത ചുമക്കൊക്കെ ഇത് നമ്മൾ ഒരു നേരം കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. ആദ്യം നമുക്കിതിന് വേണ്ടത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇത് നമുക്കൊരു പിടി നമുക്ക് വേണം. നല്ല ഇല നോക്കിയെടുക്കുക. ഇത് കാട്ട് സൈസും നാട്ടുജാതിയും ഉണ്ടാവും. അപ്പോൾ നാടൻ ആടലോടകത്തിൻ്റെ ഇല തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കണം. നല്ല ഇലയാണെങ്കിൽ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി, നനവുണ്ടാവരുത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഇതാക്കാം. നമുക്ക് വിട്ടുമാറാത്ത ചുമ കൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാകും. നല്ല കഫത്തോട് കൂടിയിട്ടുള്ള ചുമ ഏറ്റവും നല്ലൊരു മരുന്നാണിത്. പിന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ വേറെയും നമുക്കിതിലേക്ക് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനെൻ്റെ രണ്ടാമത്തെ മോനെ പ്രസവിച്ച് വയറ്റിലുള്ള സമയത്ത് ഭയങ്കര ചുമയായിരുന്നു. ഒരു മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല. പിന്നെ അവനെ പ്രസവിച്ച് കിടന്നിട്ടൊക്കെ ഭയങ്കര ഡോക്ടർക്ക് കുറേ മരുന്നൊക്കെ എഴുതി തന്നിട്ടും നമുക്ക് മൂത്രമൊഴിച്ച് പോകുന്ന അത് എത്ര രീതിയിലുള്ളൊരു ചുമയായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് എൻ്റെ ഉമ്മാനോട് ആരോ പറഞ്ഞു കൊടുത്തൊരു മരുന്നാണ്. അങ്ങനെ ഉമ്മ ഇത് ഉണ്ടാക്കി തന്ന് ഒരു നേരം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വലിയൊരു ആശ്വാസം കിട്ടി. പിന്നെ ആ ചുമ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ ഹസ്ബൻഡിന് നല്ല ചുമയുണ്ട്. ഞാൻ സാധാരണ ചെറിയ പൊടിക്കൈകളൊക്കെ കൊടുത്തിട്ടൊന്നും മാറുന്നില്ല. അപ്പോൾ അവസാനത്തെ രീതി ഇതാണ്, നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് മാറ്റം കിട്ടുകയും ചെയ്തേ ഉണ്ടാക്കി കൊടുത്തപ്പം തന്നെ. അപ്പോൾ നമുക്ക് ആടലോടകത്തിൻ്റെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1 സ്പൂണ് കുരുമുളക്, 1 സ്പൂണ് ചെറിയ ജീരകം, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അരി, നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. 2 കഷ്ണം ചുക്ക്, നമ്മൾ ഇഞ്ചി ഉണക്കിയ ചുക്ക് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ചട്ടി നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം, അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഇതെല്ലാം കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കരിഞ്ഞ് പോകരുത്. നല്ലതുപോലെ അരിയൊക്കെ മൊരിഞ്ഞ് കിട്ടണം. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയോളും. ഒട്ടും കരിഞ്ഞ് പോകരുത് കേട്ടോ. ശരിക്കും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീയൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നമുക്കെല്ലാം പിന്നെ പഠിച്ച പണി 18 പയറ്റിയിട്ടും മാറുന്നില്ലെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രതിവിധിയായിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അളവൊക്കെ വളരെ കുറച്ച് അളവിൽ നമ്മളിത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഇല നമ്മൾ കൂടുതൽ എടുക്കണം. അത് നന്നായിട്ട് എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരിയൊക്കെ നല്ലതുപോലെ പൊട്ടിപ്പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഇലയും ഇതുപോലെ തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഒരുപോലെ തന്നെ കിട്ടും. നിങ്ങൾക്ക് വേറെ വേറെ വറുത്തെടുക്കുകയാണെങ്കിൽ വേറെ വറുത്തെടുക്കാം. അങ്ങനെ ഒരുമിച്ചാകുമ്പോൾ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് വറവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഹസ്ബൻഡിന് ആദ്യം ഞാൻ ചുക്ക് വെള്ളം അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത ആൾക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. മരുന്ന് ഡോക്ടറെ കാണിക്കാനും മടിയാണ്. അപ്പോൾ ഞാൻ നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചുക്ക് വെള്ളമൊക്കെ കൊടുത്ത് നല്ല മാറ്റം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ കഫം ഇങ്ങനെ പോകണമെന്നില്ല കേട്ടോ, പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു പ്രാവശ്യം കൊടുത്തപ്പോക്കിനെ തന്നെ പിന്നെ അന്ന് രാത്രി ചുമച്ചിട്ടേ ഇല്ല. നല്ലൊരു ആശ്വാസം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ പിന്നെ പൊടിച്ചെടുക്കണം. ആ ചുക്ക് ഞാനൊന്ന് വേഗം പൊടിയാൻ വേണ്ടിയിട്ടൊന്ന് കുത്തി ചതച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അമ്മിക്കല്ലിൽ. അപ്പോൾ ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വളരെ കുറഞ്ഞ അളവിലേ എടുക്കാവൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വിരലിൽ തൊട്ട് മാത്രം കൊടുക്കുക. ഒരു 10 വയസ്സിൻ്റെ മേലുള്ളവർക്കൊക്കെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് മധുരം വേണമെങ്കിൽ മധുരം കഴിക്കുന്ന സമയത്ത് പിന്നെ അല്പം പഞ്ചസാര ശർക്കര കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ വായിൽ പെട്ടെന്ന് ഇടാതെ തെരപ്പിൽ കയറാതെ നോക്കട്ടോ. പൊടിയൊക്കെ വായിലിടുന്ന സമയത്ത് തെരപ്പ് പോവും. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ തെരപ്പ് കയറാതെ നമ്മൾ നോക്കുക. ശരിക്കും നുള്ളി നമ്മൾ നാവിലിട്ട് കൊടുത്ത് അലിയിച്ചിറക്കിയാൽ മതി. നമുക്കിത് ഇങ്ങനെ പൊടിച്ചിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഒരു ഭരണിയിലൊക്കെ പിന്നെ പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യം വരുന്ന സമയത്തൊക്കെ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഈ മാറി വരുന്ന കാലാവസ്ഥയിലൊക്കെ ഇങ്ങനെ കഫത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് പല ആളുകളും. അപ്പം നല്ലൊരു പിന്നെ പ്രതിവിധിയാണ് ഈ മരുന്ന്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മരുന്നാണിത്. മുതിർന്ന ആളുകൾക്ക് തന്നെ ഒരു 1/2 ടീസ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ വിരലിൽ തൊട്ട്, അതായത് ഒരു 10 വയസ്സിൻ്റെ മുകളിലുള്ളവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ, താഴെയുള്ളവർക്ക് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ വിരലിൽ തൊട്ട് കൊടുത്താൽ മതി. തെരപ്പിൽ കയറാതെ മധുരം വേണമെങ്കിൽ മധുരം ചേർക്കാം കഴിക്കുന്ന സമയത്ത്.
പിന്നെ ഷുഗറുള്ളവർക്ക് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ വായിലിട്ട് അലിയിച്ചിറക്കിയാൽ മതി. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.